हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे कृष्णा माता जी। हरे प्रणाम कृष्ण। माता जी। प्रणाम। हरे कृष्ण। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपथकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवम् साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च नम ओं विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते जयपताका स्वामी इति नाम्ने नमाचार्यपादाय निताय कृपप्रदायिने गौरकथा दामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामी इति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेशा गोपिका कान्ता राधा कान्त नमोऽस्तुते तप्त काञ्चन गौरङ्गी राधे वृन्दावनेश्वरी शफानि सुदे देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्त वृंद हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മാദ്യസ്യ യതോന്വയാത് ഇതരതശ്ചാത്വേഷ്വഭിഘ്നസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയഃ തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാമ്നാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി ധർമ്മപ്രോഞ്ചിതകൈതഗോത്ര പരമോ നിർമത്സരാണാം സദാ വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വരഃ സദ്യോ ഹൃദ്യവരുദ്യത്തെ ത്രകൃതുഭിः ശുശ്രൂഷുഭിः തത്ക്ഷണാत् നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാവുപി ഭാവുകാः നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികം കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗീത് മത്പുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദാനമോസ്തേ ഗ്രന്ഥാശ്മത് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 6 നാരദനും വ്യാസദേവനും മധ്യേയുള്ള സംഭാഷണം. അപ്പൊ നമ്മള് കഴിഞ്ഞ അധ്യായത്തിൽ എന്താ കണ്ടത്? ശ്രീല വ്യാസദേവൻ നാരദ ബ്രഹ്മർഷി വ്യാസദേവന് ഭാഗവതം എഴുതാൻ വേണ്ടി നിർദ്ദേശിക്കുന്നതായിരുന്നു നമ്മൾ കണ്ടത് അല്ലെ. ഇനി നാരദനും വ്യാസദേവനും തമ്മിലുള്ള സംഭാഷണം, അതായത് ഗുരുവും ശിഷ്യനും തമ്മിലുള്ള സംഭാഷണം. ഇതേ സംഭാഷണം നമ്മൾ മുമ്പേ കേട്ടിട്ടുണ്ട്. അതാരായിരുന്നു? ഭഗവാനും അർജുനനും അല്ലെ. ഭഗവത്ഗീതയിലും ഗുരുവും ശിഷ്യനും തമ്മിലുള്ള സംഭാഷണമാണ് ശ്രീമദ് ഭഗവത്ഗീത അല്ലെ.
അതുപോലെ ഇവിടെ നാരദ ബ്രഹ്മർഷിയും നരനും വ്യാസദേവനും ബ്രഹ്മാവും തമ്മിലുള്ള സംഭാഷണം, അതാണ് ഈ അധ്യായം. ശ്ലോകം 1. സൂത ഉവാച ഏവം നിശമ്യ ഭഗവാൻ ദേവർഷേർജന്മ കർമ്മ ച ഭൂയ പപ്രച്ഛ തം ബ്രഹ്മൻ വ്യാസ സത്യവതി സുതഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നമോ ഭഗവതേ ഭഗവതേ വാസുദേവായ. വാസുദേവായ. സൂത ഉവാച സൂത ഉവാച ഉവാച സൂത ഉവാച ഏവം നിശമ്യ ഭഗവാൻ ദേവർഷേർജന്മ കർമ്മ ച ഏവം നിശമ്യ ഭഗവാൻ ദേവർഷേർജന്മ കർമ്മ ച ഭൂയ പപ്രച്ഛ തം ബ്രഹ്മൻ വ്യാസ സത്യവതി സുതഃ. ഭൂയ ഹരേ കൃഷ്ണ. സൂത ഉവാച, സൂത ഗോസ്വാമി അരുളി ചെയ്തു. ഏവം അപ്രകാരം നിശമ്യ ശ്രവിച്ച ഭഗവാന്റെ സത്യാവേശ അവതാരം ദേവർഷേഹേ ദേവന്മാർക്കിടയിലെ ഋഷിശ്രേഷ്ഠന്റെ ജന്മ ജനനം കർമ്മ പ്രവൃത്തി ച ഭൂയ വീണ്ടും പപ്രച്ഛ അന്വേഷിച്ചു തം അദ്ദേഹത്തോട് ബ്രഹ്മൻ അല്ലയോ ബ്രാഹ്മണരെ. വ്യാസഃ വ്യാസദേവൻ സത്യവതി സുതഃ സത്യവതിയുടെ പുത്രൻ. വർത്തനം ഭാവാർത്ഥം. എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ശ്രീ സുത ഗോസ്വാമി അരുളി ചെയ്തു, അല്ലയോ ബ്രാഹ്മണരെ, ഇങ്ങനെ ശ്രീ നാരദന്റെ ജന്മകർമ്മങ്ങളെ കുറിച്ചെല്ലാം ശ്രവിച്ച ഭഗവത് അവതാരവും സത്യവതി സുതനുമായ വ്യാസദേവൻ ഇപ്രകാരം അന്വേഷിച്ചു. അപ്പോ സൂതഗോസ്വാമിയാണ് ഇവിടെ പറയുന്നത്. സൂതഗോസ്വാമി എവിടെ ഇരുന്നുകൊണ്ടാണ് പറയുന്നത്? ഒരിക്കൽ കൂടെ ഭാഗവതത്തെ പറ്റി പറയാണ്. ഭാഗവതം നമുക്ക് ഇത് എങ്ങനെയാണ് ഈ ഭാഗവതം കിട്ടിയിട്ടുള്ളത്? സൂതഗോസ്വാമി ശൗനകാദി മഹർഷിമാർക്ക് ഇവിടെ വെച്ച് നൈമിഷാരണ്യത്തിൽ വെച്ച് ഉപദേശിക്കുന്നതായിട്ടാണ് ശ്രീമദ് ഭാഗവതം ഇവിടെ ഉള്ളത് അല്ലെ. പിന്നെ ഇടയിലെ സംഭാഷണം ശുകദേവ ബ്രഹ്മർഷിയും പരീക്ഷിത് മഹാരാജാവും അതെവിടെ വെച്ചായിരുന്നു? അത് ഗംഗയുടെ തീരത്ത് വെച്ച് ശുകദേവ ബ്രഹ്മർഷിക്ക് പരീക്ഷിത് മഹാരാജാവിനെ ശുകദേവ ബ്രഹ്മർഷി ഉപദേശിച്ചു കൊടുക്കുന്നത് ആര് കേട്ടിട്ടുണ്ടായിരുന്നു? സൂത ഗോസ്വാമി കേൾക്കുണ്ടായി അല്ലെ. പരീക്ഷിത് മഹാരാജാവിന്റെ ഒപ്പം സൂത ഗോസ്വാമി കൂടെ ഉണ്ടായിരുന്നു ശുകദേവ ബ്രഹ്മർഷിയിൽ നിന്ന് കേൾക്കാനായിട്ട്. അപ്പോ ആ ശുകദേവ ബ്രഹ്മർഷി എങ്ങനെയാണോ പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തത് അതിൻ പ്രകാരം സൂത ഗോസ്വാമി നൈമിഷാരണ്യത്തിൽ വെച്ച് ശൗനകാദി മഹർഷിമാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോ സൂത ഗോസ്വാമി ശൗനക മഹർഷിമാരോടാണ് പറയുന്നത്. സൂത ഗോസ്വാമി അരുളി ചെയ്തു, അല്ലയോ ബ്രാഹ്മണരെ, ഇങ്ങനെ ശ്രീനാരദന്റെ ജന്മകർമ്മങ്ങളെ കുറിച്ചെല്ലാം ശ്രവിച്ച ഭഗവത് അവതാരവും, അതായത് ഭഗവാന്റെ അവതാരമാണ്, ശക്തിയാവേശ അവതാരമാണ് ആര്? വ്യാസദേവൻ അല്ലെ. അങ്ങനെയുള്ള വ്യാസദേവൻ ആരുടെ പുത്രനാണ്? സത്യവതി സുതനുമായ വ്യാസദേവൻ അന്വേഷിച്ചു. എന്താണ് അന്വേഷിച്ചത്? ശ്രീ നാരദ ജന്മകർമ്മങ്ങളെ കുറിച്ചൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ഇപ്രകാരം അന്വേഷിച്ചു. ഇനി വരും ശ്ലോകങ്ങളിലാണത് പറയുന്നത്. ഭാവാർത്ഥം. എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. നാരദ മുനിയുടെ പരിപൂർണതയെ കുറിച്ച് അറിയുവാൻ ഇനിയും ജിജ്ഞാസുവായിരുന്ന വ്യാസദേവൻ അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ അറിയുവാൻ അഭിലഷിച്ചു. ഭഗവത് വിയോഗത്തിന്റെ അതീന്ദ്രിയ ധ്യാനത്തിൽ നിമഗ്നനായിരിക്കുന്ന വേളയിൽ അദ്ദേഹത്തിന് അത് അത്യധികം വേദനാജനകമായി തീർന്നപ്പോൾ ഭഗവാനുമായി ഒരു ഹ്രസ്വ സന്ദർശനം സാധ്യമായത് എങ്ങനെയെന്ന് ഈ അധ്യായത്തിൽ ശ്രീ നാരദൻ വിശദീകരിക്കുന്നു. നമ്മള് നേരത്തെ ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഗുരുവിന്റെ അടുത്ത് ഒരു ശിഷ്യൻ ഉപദേശം സ്വീകരിക്കേണ്ടത്. എന്താണ് ഭഗവത്ഗീതയിൽ 4-ാമത്തെ അധ്യായത്തിൽ 34-ാമത്തെ ശ്ലോകം പറയുന്നു, തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം നാനിനസ്തത്വദർശിനഃ. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം നാനിനസ്തത്വദർശിനഃ. അപ്പോ അതാണ്, അതായത് ഒരു ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് വളരെ വിനയപൂർവ്വം ചോദിച്ചറിയണം ശിഷ്യൻ എന്നാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ വ്യാസമുനി എങ്ങനെയാണ് നാരദ ബ്രഹ്മർഷിയോട് ചോദിച്ചത് എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ അറിയാൻ എന്തൊക്കെയാണ് നാരദ ബ്രഹ്മർഷി കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു തന്നത് നമുക്ക്? ഞാനൊരു ദാസീപുത്രനായിരുന്നു, അതുപോലെ ഭക്തി വേദാന്തികള് കണ്ടു, അവരുടെ ഭക്ഷിക്കാൻ സാധിച്ചു. അമ്മ മാത്രമേ നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള ആ കുട്ടിക്ക് 5 വയസ്സായ കുട്ടിയുടെ കാര്യമാണ് പറഞ്ഞത് അല്ലെ. പക്ഷെ പിന്നീട് എന്തെങ്കിലും പറഞ്ഞോ? താൻ ഉറച്ചു, അതായത് പിന്നെ ഭക്തിയിൽ ഉറയ്ക്കാൻ സാധിച്ചു, ഭഗവാന്റെ കഥകൾ കേൾക്കാൻ സാധിച്ചു അത്തരത്തിലുള്ള ഭക്തി വേദാന്തികളിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കൂടുതലൊന്നും പറഞ്ഞില്ല. 5 വയസ്സായ കുട്ടിയുടെ വരെ പറഞ്ഞിട്ടുള്ളൂ അല്ലെ. അപ്പൊ കൂടുതൽ അദ്ദേഹത്തെ കുറിച്ച് അറിയാൻ ആരാഗ്രഹിക്കുന്നു? ശിഷ്യനായിട്ടുള്ള വ്യാസദേവൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഇവിടെ ശ്രീല പ്രഭുപാദിന് പറയാണ്, ഭഗവാന്റെ വിയോഗത്തിന്റെ അതീന്ദ്രിയ ധ്യാനത്തിൽ നിമഗ്നനായിരിക്കുന്ന വേളയിൽ
അദ്ദേഹത്തിന് അത് അത്യന്തം വേദനാജനകമായി തീർന്നപ്പോൾ, അതായത് നാരദ ബ്രഹ്മർഷി ഭഗവാനെ കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിപ്രലംബ ഭാവം എന്ന് പറയും, അതായത് ഭഗവാനെ പെട്ടെന്ന് കാണാണ്ടിരിക്കുക, ആ ഒരു സിറ്റുവേഷൻ അത് വളരെ വേദനാജനകമായി തീർന്നപ്പോൾ ഭഗവാനുമായൊരു ഹ്രസ്വ സന്ദർശനം സാധ്യമായി എന്നാണ് പറയുന്നപ്പോ ഭഗവാനെ മുഖാമുഖം ദർശിക്കാൻ നാരദ ബ്രഹ്മർഷിക്ക് സാധിച്ചു. ഈ ഒരു അധ്യായത്തിൽ അത് വിശദീകരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. എങ്ങനെ സാധിച്ചു എന്നുള്ളത് അധ്യായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. വ്യാസ ഉവാച ഭിക്ഷുഭിർവിപ്രവസിതേ വിജ്ഞാനാദേഷ്ട്രുഭിസ്തവ വർത്തമാനോ വയസ്യാകേ തതകിമകരോത് ഭവാൻ. ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യാസ ഉവാച ഭിക്ഷുഭിർവിപ്രവസിതേ വിജ്ഞാനാദേഷ്ട്രുഭിസ്തവ വർത്തമാനോ വയസ്യാകേ തതഃ കിമകരോത് ഭവാൻ. വ്യാസ ഉവാച. ശ്രീ വ്യാസദേവൻ അരുളി ചെയ്തു. ഭിക്ഷുഭിഹി ശ്രേഷ്ഠരായ ഭിക്ഷാന്തേഹികളാൽ വിപ്രവസിതെ ഇതര സ്ഥലങ്ങളിലേക്ക് പ്രയാണം ആരംഭിച്ച ശേഷം വിജ്ഞാന അതീന്ദ്രിയ ശാസ്ത്രീയ വിജ്ഞാനം ആദേഷ്ട്രുഭിഹി നിർദ്ദേശിച്ചവർ തവ അങ്ങയുടെ വർത്തമാനകാല വയസ്സി ആയുസ് ആദ്യേ ആരംഭിക്കുന്നതിന് മുമ്പ് തതഃ അതിനുശേഷം കിം എന്ത് അകരോത് ചെയ്തു ഭവാൻ വർത്തമാന ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ശ്രീ വ്യാസദേവൻ ചോദിച്ചു, അങ്ങേക്ക് ശാസ്ത്രീയമായ അതീന്ദ്രിയ ജ്ഞാനം ഉപദേശിച്ച ഋഷിവര്യന്മാരുടെ പ്രയാണത്തിന് ശേഷം ഈ ജന്മം ആരംഭിക്കുന്നതിന് മുമ്പ് അങ്ങ് എന്ത് ചെയ്തു? അപ്പൊ 5 വയസ്സായ കുട്ടിക്ക് ഭക്തി വേദാന്തികള് ഭക്തി ഉപദേശിച്ചു കൊടുത്തു അല്ലെ, രഹസ്യ ജ്ഞാനം പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞല്ലേ. ആ ജ്ഞാനം കിട്ടിയത് കൊണ്ട് മാത്രമാണ് പിന്നീടുള്ള ജന്മത്തിൽ നാരദ ബ്രഹ്മർഷിയായിട്ട് വരാൻ എനിക്ക് സാധിച്ചത് എന്ന് നാരദ ബ്രഹ്മർഷി പറയണ്ടായി. അപ്പൊ ചോദിക്കുകയാണ് ഇവിടെ വ്യാസദേവൻ, എനിക്ക് ശാസ്ത്രീയമായ അതീന്ദ്രിയ ജ്ഞാനം ഉപദേശിച്ച ഋഷിവര്യന്മാരുടെ പ്രയാണത്തിന് ശേഷം അവർ എത്ര മാസത്തേക്കാണ് അവിടെ നിൽക്കുന്നുണ്ടായത്? 4 മാസത്തേക്ക് അല്ലെ. ചാതുർമാസ സമയത്താണ് ആ ഭക്തി വേദാന്തികൾ അവിടെ താമസിക്കുന്നുണ്ടായതും ഈ നമ്മുടെ നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള കുട്ടിക്ക് അവരെയൊക്കെ സേവനം ചെയ്യാൻ അവസരം കിട്ടിയതും ആ സമയത്താണ്. അപ്പൊ അവര് പോയതിനു ശേഷം ഈ ജന്മം ആരംഭിക്കുന്നതിന് മുമ്പ്, അതായത് ബാക്കി 5 വയസ്സായ കുട്ടിയുടെ ശിഷ്ടകാലം എങ്ങനെയാണ് കഴിച്ചു കൂട്ടിയത്, അങ്ങനെ എന്തൊക്കെയാണ് ചെയ്തത് എന്നാണ് വ്യാസദേവൻ നാരദ ബ്രഹ്മർഷിയോട് ചോദിക്കുന്നത്. ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ചെയ്തു. വ്യാസദേവൻ ശ്രീ നാരദ മുനിയുടെ ശിഷ്യനായിരുന്നു. ആകയാൽ ആത്മീയ ആചാര്യനിൽ നിന്നും ദീക്ഷ സ്വീകരിച്ച ശേഷം ശ്രീ നാരദൻ എന്ത് ചെയ്തു എന്ന് ശ്രദ്ധിക്കാൻ അദ്ദേഹം ഉത്സുകനായത് സ്വാഭാവികമായിരുന്നു. അതേ ജീവിത പരിപൂർണത പ്രാപ്തമാക്കാനായി ശ്രീ നാരദന്റെ കാലടികളെ പിന്തുടരാൻ അദ്ദേഹം അഭിലഷിച്ചു. ആത്മീയ ആചാര്യനിൽ നിന്നും അന്വേഷിച്ചറിയാനുള്ള ഈ ആഗ്രഹം പുരോഗമന പാതയിൽ അത്യന്താപേക്ഷിതമാണ്. ഈ പ്രക്രിയയെ ശാസ്ത്രീയമായി സദ്ധർമ്മ പൃച്ഛ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോ ഈ ഒരു ആഗ്രഹം, അതായത് തന്റെ ആധ്യാത്മിക ആചാര്യന് ദീക്ഷ ലഭിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഏത് പാതയിലൂടെയാണ് ഭഗവാനെ ധ്യാനിച്ചത് അല്ലെ, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടതെന്നും അതുപോലെയുള്ള പരിപൂർണത ലഭിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്നും ഒരു ശിഷ്യൻ ഗുരുവിൽ നിന്ന് ആരായുന്നത് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് പറയുന്നത്. ഈ ഒരു പ്രക്രിയ, അതായത് ആത്മീയ ആചാര്യനിൽ നിന്നും അന്വേഷിച്ചറിയാനുള്ള ഈ ആഗ്രഹം പുരോഗമന പാതയിൽ അത്യന്താപേക്ഷിതമാണ്. ഈ പ്രക്രിയയെ ശാസ്ത്രീയമായി സദ്ധർമ്മ പൃച്ഛ എന്ന് വിശേഷിപ്പിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ എങ്ങനെയാണ് ആധ്യാത്മിക ആചാര്യൻ പുരോഗമന മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഈ ഒരു മാർഗത്തെയാണ് സദ്ധർമ്മ പൃച്ഛ എന്ന് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വായംഭുവകയാ വൃത്യാ വർത്തിതം തേ പരം വയഃ കഥം ചേതമുദസ്രക്ഷിഃ കാലേ പ്രാപ്തേ കലേവരം. ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വായംഭുവകയാ വൃത്യാ വർത്തിതം തേ പരം വയഃ കഥം ചേതമുദസ്രാക്ഷിഃ കാലേ പ്രാപ്തേ കലേവരം. സ്വയംഭുവ അല്ലയോ ബ്രഹ്മസുത,
കയാ ഏത് അവസ്ഥയിൽ വൃത്യ ഉദ്യോഗവൃത്തി വർത്തിതം ചെലവഴിക്കപ്പെട്ടു തേ അങ്ങ് പരം ദീക്ഷയ്ക്ക് ശേഷം വയഹ ആയുസ് കഥം എപ്രകാരം ച ഇതം ഇത് ഉദസ്രാക്ഷി അങ്ങ് പരിത്യജിച്ചുവോ കാലേ കാലക്രമേണ പ്രാപ്തേ പ്രാപ്തമാക്കിയ ശേഷം കളേവരം ശരീരം വർദ്ധനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശില പ്രഭുപാദ് കി. അല്ലയോ ബ്രഹ്മപുത്ര, ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം അങ്ങ് എപ്രകാരമാണ് ജീവിതം കഴിച്ചു കൂട്ടിയത്? കാലക്രമേണ പൂർവ്വശരീരം പരിത്യജിച്ച അങ്ങേക്ക് എപ്രകാരമാണ് ഈ ശരീരം പ്രാപ്തമായത്? ഇപ്പോ ഉള്ള ശരീരം, നാരദ ബ്രഹ്മർഷിയുടെ ഇപ്പോ ഉള്ള ശരീരം എന്താണ്? അതീന്ദ്രിയ ശരീരമാണ് അല്ലെ. ആ നാരദ ബ്രഹ്മർഷിക്ക് വൈകുണ്ഠത്തിൽ പോലും പോകാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല അല്ലെ. എവിടെയും സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു ശരീരമാണ്, ആധ്യാത്മിക ശരീരമാണ് നാരദ ബ്രഹ്മർഷിക്ക് കിട്ടിയിട്ടുള്ളത്. ശുദ്ധ ഭക്തനാണ് അദ്ദേഹം അല്ലെ. അപ്പൊ ചോദിക്കുകയാണ്, അല്ലയോ ബ്രഹ്മപുത്ര, ബ്രഹ്മാവിന്റെ പുത്രനാണ് അല്ലെ, സ്വയംഭുവ കയ എന്നാണ് ഇവിടെ പറയുന്നത്. സ്വയംഭുവ, അതായത് സ്വയംഭുവായിട്ടുള്ളത് ആരാണ്? ബ്രഹ്മാവാണ്. ആ ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള നാരദ ബ്രഹ്മർഷി എന്നാണ് ഇവിടെ വിളിക്കുന്നത്. ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം അങ്ങ് എപ്രകാരമാണ് ജീവിതം കഴിച്ചു കൂട്ടിയത്? അപ്പൊ ഭക്തി വേദാന്തികളെ കണ്ട് അവരിൽ നിന്ന് ആ രഹസ്യ ജ്ഞാനം ലഭിച്ചു, അതാണ് ദീക്ഷ സ്വീകരിച്ചു അല്ലെ. അതിനുശേഷം എങ്ങനെയാണ് ജീവിതം കഴിച്ചു കൂട്ടിയത്? കാലക്രമേണ പൂർവ്വശരീരം പരിത്യജിച്ച അങ്ങേക്ക് എപ്രകാരമാണ് ഈ ശരീരം പ്രാപ്തമായത്? അപ്പൊ ആ ഒരു പഴയ ശരീരം ത്യജിച്ചതിന് ശേഷം ഏത് വിധത്തിലാണ് ഇപ്പൊ ഉള്ള ശരീരം കിട്ടിയതെന്ന് ചോദിക്കുകയാണ് വ്യാസദേവൻ നാരദ ബ്രഹ്മർഷിയോട്. വർത്തമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി. പൂർവ്വജന്മത്തിൽ ശ്രീ നാരദ മുനി ഒരു സാധാരണ ദാസീപുത്രനായിരുന്നു. ആകയാൽ സച്ചിദാനന്ദ പൂർണ്ണമായ ആത്മീയ ശരീരത്തിലേക്ക് അദ്ദേഹം പരിപൂർണമായി രൂപാന്തരം പ്രാപിച്ചത് എപ്രകാരമാണെന്നത് തീർച്ചയായും സുപ്രധാനമാണ്. ഏവരുടെയും സംതൃപ്തിക്കായി നാരദമുനി ഈ വസ്തുതകളെല്ലാം വെളിപ്പെടുത്തണമെന്ന് ശ്രീ വ്യാസദേവൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പോ നേരത്തെ ഉള്ള ജന്മത്തില് നാരദ ബ്രഹ്മർഷി സാധാരണ ഒരു കുട്ടിയല്ലേ, ദാസീപുത്രനായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് എങ്ങനെയാണ് സച്ചിദാനന്ദ പൂർണ്ണമായിട്ടുള്ള ഈ ആത്മീയ ശരീരം ലഭിച്ചത്, എങ്ങനെയാണ് ഈ രൂപാന്തരം സംഭവ്യമായത് എന്ന് അറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ എല്ലാവരുടെയും സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തി തരണം എന്ന് വ്യാസദേവൻ നാരദ ബ്രഹ്മർഷിയോട് പറയുകയാണ്, ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് ഇവിടെ. പ്രാകൽപ വിഷയാമേതാം സ്മൃതിം തേ മുനി സത്തമാ നഹ്യേഷ വ്യവധാത് കാല യേശ സർവനിരാകൃതിഃ. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാകൽപ വിഷയാമേതാം സ്മൃതിം തേ മുനി സത്തമാ നഹ്യേഷ വ്യവധാത് കാല യേശ സർവനിരാകൃതിഃ. മുൻപുള്ള കൽപ്പ ബ്രഹ്മദേവന്റെ ഒരു ദിനം, വിഷയം ശ്രദ്ധാവിഷയം, ഏതാം ഇവയെല്ലാം, സ്മൃതി സ്മരണം, തേ അങ്ങയുടെ, മുനിസത്തമ അല്ലയോ മുനിവര്യ, ന അല്ല, ഹി നിശ്ചയമായും, ഏഷഹ ഇവയെല്ലാം, വ്യവധാത് ഏതെങ്കിലും വ്യത്യാസം ഉണ്ടാക്കി, കാലഹ കാലത്തിന്റെ ഗതി, യേശഹ ഇവയെല്ലാം, സർവ എല്ലാം, നിരാകൃതി ഉന്മൂലനം, വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി. അല്ലയോ മഹാമുനെ, കാലം യഥാസമയം സർവ്വതും ഉന്മൂലനം ചെയ്യുന്നു. പിന്നെ എങ്ങനെയാണ് ഈ ബ്രഹ്മദിനത്തിന് മുമ്പ് സംഭവിച്ച ഈ വിഷയങ്ങളൊക്കെ കാലത്താൽ ബാധിക്കപ്പെടാതെ ഇപ്പോഴും നവമായി അങ്ങയുടെ സ്മൃതിയിലിരിക്കുന്നത്? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ് അല്ലെ. ഇവിടെ വ്യാസദേവൻ ചോദിക്കുകയാണ് നാരദ ബ്രഹ്മർഷിയോട്, അല്ലയോ മഹാമുനെ, കാലം യഥാസമയം സർവ്വതും ഉന്മൂലനം ചെയ്യുന്നു. അതായത് നമുക്ക് ആർക്കെങ്കിലും നമ്മുടെ പൂർവ്വജന്മത്തെ കുറിച്ച് ഓർമ്മയുണ്ടോ? ഇപ്പൊ നാരദ ബ്രഹ്മർഷി തന്റെ പൂർവ്വജന്മത്തെ കുറിച്ചാണ് ഇവിടെ വിശദമായി പറഞ്ഞിരുന്നത് അല്ലെ. അപ്പൊ നമുക്കാർക്കും ഓർമ്മയില്ല അല്ലെ. അപ്പൊ കാലം എല്ലാറ്റിനെയും ഇല്ലായ്മ ചെയ്യുന്നു, എല്ലാം മറവിയിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നെ എങ്ങനെയാണ് ഒരു ബ്രഹ്മദിനത്തിന് മുമ്പ്, നമ്മൾ ഒരു ബ്രഹ്മദിനം എത്രയാണ്? ഒരു കൽപ്പം, 1000 ചതുർയുഗമാണ് ഒരു ബ്രഹ്മദിനം എന്ന് പഠിച്ചു ഇല്ലേ? ഭഗവത്ഗീതയിലെ എല്ലാവരും പഠിച്ചതല്ലേ? ഒരു കൽപ്പം എന്ന് പറഞ്ഞാല് 1000 ചതുർയുഗമാണ്. അപ്പൊ നമ്മൾക്കിപ്പോ കുറച്ചു ദിവസം മുമ്പേ നടന്ന കാര്യം പോലും ഓർത്തെടുക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടെ ചോദിക്കുകയാണ്, ഒരു ബ്രഹ്മദിനത്തിന് മുമ്പ് സംഭവിച്ച ഈ വിഷയങ്ങളൊക്കെ കാലത്താൽ ബാധിക്കപ്പെടാതെ ഇപ്പോഴും നവമായി അങ്ങയുടെ സ്മൃതിയിലിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിക്കുകയാണ് വ്യാസദേവൻ നാരദ ബ്രഹ്മർഷിയോട്. എങ്ങനെയാണ് ഇത്ര ഭംഗിയായിട്ട് തന്റെ പൂർവ്വജന്മത്തെ കുറിച്ച്, അതും ഒരു കൽപ്പം മുൻപ് സംഭവിച്ചിട്ടുള്ളതാണ്, അത് എങ്ങനെ ഇത്ര ഓർത്ത് പറഞ്ഞു തരാൻ സാധിക്കുന്നു എന്നും കൂടെ ചോദിക്കുകയാണ് നാരദ ബ്രഹ്മർഷിയോട് വ്യാസദേവൻ. അവർക്കും ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി. ഭൗതിക ശരീരത്തിന്റെ നാശത്തിന് ശേഷവും ആത്മാവിന് നാശം സംഭവിക്കാത്തത് പോലെ
ആത്മീയ അവബോധവും നശിപ്പിക്കപ്പെടുന്നില്ല. ശ്രീ നാരദൻ പൂർവകൽപ്പത്തിൽ ഭൗതിക ശരീരത്തിലായിരിക്കുമ്പോൾ തന്നെ ഈ ആത്മീയ അവബോധത്തെ വികസിപ്പിച്ചു. ഭൗതിക ശരീരത്തിന്റെ അവബോധം എന്നാൽ ഭൗതിക ശരീരം എന്ന മാധ്യമത്തിലൂടെ പ്രകടിപ്പിക്കുന്ന ആത്മീയ അവബോധം എന്നർത്ഥം. ഈ അവബോധം അധമവും നാശോന്മുഖവും വികലവുമാണ്. എന്നാൽ ആത്മീയ തലത്തിലേക്ക് ഉയർന്ന മനസ്സിന്റെ ഉന്നത അവബോധം ആത്മാവിനെ പോലെ തന്നെയുള്ളതും ഒരിക്കലും ഉന്മൂലനം ചെയ്യപ്പെടാത്തതുമാകുന്നു. അപ്പോ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഒരു ഭൗതിക ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഭൗതികമായ എന്ത് കാര്യം ചെയ്താലും ഈ ശരീരം നശിക്കുന്നതോടുകൂടി അതൊക്കെ എന്താണ്, നാമാവശേഷമായി അല്ലെ. നമ്മളിപ്പോ ഈ ഒരു ശരീരത്തിൽ ഇരുന്നുകൊണ്ട് ഒരു 4 PhD എടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കാം. മരിക്കുന്നത് വരെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, 4 PhD എടുക്കുകയാണ്. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ തീർന്നു. ഇനിയൊരു ജന്മം എടുത്താൽ പിന്നെയും LKG തൊട്ട് തന്നെ നമ്മൾ അതൊക്കെ പഠിക്കണം. അല്ലാണ്ട് മരിക്കുന്നവരെ ഞാൻ ഇപ്പൊ പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത ജന്മം എനിക്ക് ഡയറക്റ്റ് PhD ആയിട്ട് വരാന്ന് വിചാരിക്കാൻ പറ്റില്ല. പക്ഷേ ആധ്യാത്മികമായ കാര്യങ്ങൾ അങ്ങനെയല്ല. ഇവിടെ എപ്പോഴും നിർത്തിയോ ആ നിർത്തിയതിന്റെ ബാക്കി മാത്രമേ ആധ്യാത്മിക കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുള്ളൂ. അത് അത്രമാത്രം മെമ്മറിയിൽ ഇരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മള് ആധ്യാത്മികമായിട്ട് എത്ര ചെയ്യുന്നോ ആ അവബോധം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. നമുക്കത് നന്നായിട്ട് മെമ്മറിയിൽ ഇരിക്കും എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഭൗതികമായിട്ടുള്ള ശരീരം അതിന്റെ അവബോധം എന്ന് പറയുന്നത് എന്താണ്? അധമവും നാശോന്മുഖവും വികലവുമാണ്. എന്നാൽ ആത്മീയ തലത്തിലേക്ക് ഉയർന്ന മനസ്സിന്റെ ഉന്നത അവബോധം ആത്മാവിനെ പോലെ തന്നെയുള്ളതും ഒരിക്കലും ഉന്മൂലനം ചെയ്യപ്പെടാത്തതുമാകുന്നു. അപ്പൊ ആത്മാവ് എന്താണ്? ഒരിക്കലും നശിക്കില്ല, ഒരിക്കലും ജനിക്കുന്നില്ല, മരിക്കുന്നില്ല. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. നചായതേ മ്രിയതേ വാ കദാചിത് നായം ഭൂത്വാ ഭവിതാ പാനം ഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണോ നഹന്യതേ ഹന്യ മാനേ ശരീരേ. അതാണ് ആത്മാവിന്റെ സ്വഭാവം എന്ന് പറയുന്നത്. അതൊരിക്കലും നാശമില്ലാത്തതാണ്, ഒരിക്കലും ജനിക്കുന്നില്ല, മരിക്കുന്നില്ല അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ് ആ അവബോധവും, ആധ്യാത്മികമായ അവബോധവും അതുപോലെയാണെന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ഭാരത മഹാരാജാവിന്റെ കഥ പറയാറുണ്ടല്ലേ, അതൊക്കെ എന്താണ്, പൂർവ്വജന്മത്തെ കുറിച്ച് അദ്ദേഹത്തിന് ഓർമ്മ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ആധ്യാത്മികമായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരും എന്നാണ് പറയുന്നത്. നാരദ ഉവാച ഭിക്ഷുവിർവിപ്രവസിതേ വിജ്ഞാനാദേഷ്ട്രിഭിർമമ വർത്തമാനോ വയസ്യാദേ തദ ഏകതകാരശം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച ഭിക്ഷുഭിർവിപ്രവസിതേ വിജ്ഞാനാദേഷ്ട്രിഭിർമമ വർത്തമാനോ വയസ്യാദേ തദ ഏതദകാരശം. ഹരേ കൃഷ്ണ. നാരദ ഉവാച. ശ്രീ നാരദൻ അരുളി ചെയ്തു. ഭിക്ഷുഭിഹി ശ്രേഷ്ഠ ഋഷിമാരാൽ വിപ്രവസിതെ ഇതര സ്ഥലങ്ങളിലേക്ക് പ്രയാണം ആരംഭിച്ച ശേഷം വിജ്ഞാന ശാസ്ത്രീയമായ ആത്മീയ ജ്ഞാനം അദേഷ്ട്രിഭിഹി പകർന്നു നൽകിയവർ മമ എനിക്ക് വർത്തമാന വയസ്സി ആദ്യേ ഈ ജന്മത്തിന് മുൻപ് തതഹ അതിനുശേഷം ഇത്രത്തോളം അകാരശം നിർവഹിച്ചു. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാക്കിച്ചേ. ശ്രീ നാരദൻ അരുളി ചെയ്തു. എനിക്ക് അതീന്ദ്രതയെ കുറിച്ചുള്ള ശാസ്ത്രീയ ജ്ഞാനം പകർന്നു നൽകിയ ശ്രേഷ്ഠ ഋഷിമാർ ഇതര സ്ഥലങ്ങളിലേക്ക് പ്രയാണം ആരംഭിച്ച ശേഷം ഞാൻ ഇപ്രകാരം ജീവിതം കഴിച്ചുകൂട്ടി. അപ്പൊ അത്തരത്തിലുള്ള ആ ഭക്തി വേദാന്തികൾ പോയതിനു ശേഷം, അവിടെ നിന്ന് പ്രയാണം ചെയ്തതിനു ശേഷം ഞാൻ ഇങ്ങനെ കഴിച്ചുകൂട്ടി. ഇനി വരും ശ്ലോകങ്ങളിൽ പറയുകയാണ് നാരദ ബ്രഹ്മർഷി. ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാക്കിച്ചേ. പൂർവ്വജന്മത്തിൽ ശ്രേഷ്ഠ ഋഷിമാരുടെ കൃപയാൽ ആത്മീയ ജ്ഞാനത്താൽ പണ്ഡിതനായപ്പോൾ 5 വയസ്സ് മാത്രം പ്രായമുള്ള ബാലനായിരുന്നിട്ടും ശ്രീ നാരദന്റെ ജീവിതത്തിൽ പ്രകടമായ മാറ്റമുണ്ടായി. പ്രാമാണികനായ ആധ്യാത്മിക ഗുരുവിൽ നിന്നും ദീക്ഷ സ്വീകരിച്ച ശേഷം ദൃശ്യമാകുന്ന പ്രമുഖ ലക്ഷണമാണത്. ഭക്തരുമായുള്ള യഥാർത്ഥ സംസർഗം ജീവിതത്തിൽ ആത്മീയ സാക്ഷാത്കാരത്തിനായി ശീഘ്രമായ പരിവർത്തനം ഉണ്ടാക്കുന്നു. ശ്രീ നാരദ മുനിയുടെ പൂർവ്വജന്മത്തിൽ അത് എപ്രകാരമാണ് സംഭവിച്ചതെന്ന് ഈ അധ്യായത്തിൽ തുടർന്ന് വിശദീകരിച്ചിരിക്കുന്നു. അപ്പോ 5 വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ നാരദ ബ്രഹ്മർഷിയുടെ ആ കുട്ടിപ്രായത്തില്, പൂർവ്വജന്മത്തിലുള്ള കുട്ടിക്ക്. എങ്കിലും അത്തരത്തിലുള്ള ഭക്തി വേദാന്തികളിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം കാര്യമായ മാറ്റം ഉണ്ടായി എന്നാണ് പറയുന്നത്. ഇപ്പോ അത്തരത്തിലുള്ള ദീക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, അതായത് അതിന്റെ പ്രമുഖ ലക്ഷണമാണിത് എന്നാണ് പറയുന്നത്. ഒരു ദീക്ഷ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, നമുക്ക് ആ ബോധ്യം വന്നതിന് ശേഷമാണ് അല്ലെ, ഈ ആധ്യാത്മിക ആചാര്യന് എന്നെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാൻ സാധിക്കും എന്ന ഉറച്ച ബോധ്യം ഉണ്ടായതിനു ശേഷമാണ് സാധാരണഗതിയിൽ ഒരു ശിഷ്യൻ
ദീക്ഷ സ്വീകരിക്കുന്നത്. അപ്പൊ ആ ദീക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് എന്താ പറയാ, ഒരു നമ്മള് പവർ പ്ലഗിനകത്ത് കേബിള് കുത്തിക്കഴിഞ്ഞാൽ എന്താണ്, അതിൽ നിന്ന് വൈദ്യുതി പ്രവഹിക്കാൻ തുടങ്ങും അല്ലെ. നമ്മള് ആ ഒരു കണക്ഷൻ ആണ് അതിൽ വരുന്നത്. അപ്പൊ അങ്ങനെ ഉള്ള ഒരു ആധ്യാത്മിക ആചാര്യനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വളരെ പെട്ടെന്ന് എന്താ പറയാ ഭക്തിയിലേക്ക് പുരോഗമിക്കാൻ സാധിക്കും. ഭക്തന്മാരുമായുള്ള യഥാർത്ഥ സംസർഗം ജീവിതത്തിൽ ആത്മീയ സാക്ഷാത്കാരത്തിനായി ശീഘ്രമായ പരിവർത്തനം ഉണ്ടാക്കുന്നു എന്ന് ശ്രീ നാരദമുനിയുടെ പൂർവ്വജന്മത്തിൽ അത് എപ്രകാരമാണ് സംഭവിച്ചതെന്നും ഈ അധ്യായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോ എങ്ങനെയാണ് അത് സാധിച്ചതെന്ന് പറയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ ഏകാത്മജാമേ ജനനീ യോഷിന്മൂഢാ ച കിംകരീ മയ്യാത്മജേനന്യഗതൗ ചക്രേ സ്നേഹാനുബന്ധനം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകാത്മജാമേ ജനനീ യോഷിന്മൂഢാ ച കിംകരീ ഏകാത്മജാമേ ജനനീ മയ്യാത്മജേനന്യഗതൗ ചക്രേ സ്നേഹാനുബന്ധനം. ഹരേ കൃഷ്ണ. ഏക ആത്മജ, ഏകപുത്രൻ മാത്രമുള്ള മേ എന്റെ ജനനി മാതാവ്, യോഷിത് വർഗത്താൽ സ്ത്രീ, മൂഢയായ ച കിം കരി ദാസി മയി എന്നാൽ ആത്മജെ അവളുടെ സന്താനമാകയാൽ, അനന്യഗതവും സംരക്ഷണത്തിന് മറ്റൊരു മാർഗവും ഇല്ലാത്ത ഒരുവൾ, ചക്രേ അത് ചെയ്തു, സ്നേഹ അനുബന്ധനം സ്നേഹപാശത്താൽ ബന്ധിച്ചു. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ഒരു സാധാരണ സ്ത്രീ മാത്രമല്ല, പരിചാരികയും കൂടിയായ എന്റെ മാതാവിന്റെ ഏകപുത്രനാകയാൽ അവർക്ക് സംരക്ഷണത്തിന് ഞാൻ ഒഴികെ മറ്റൊരു വഴിയും ഇല്ലായിരുന്നു. ആകയാൽ അവർ സ്നേഹപാശത്താൽ എന്നെ ബന്ധിച്ചു. ഇപ്പോ ഒരു സാധാരണ സ്ത്രീയായ ഒരു പരിചാരികയും കൂടിയായിട്ടുള്ള മാതാവിന്റെ ഒരേ ഒരു പുത്രനായിരുന്നു നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള ആ കുട്ടി അല്ലെ. ഒരു അമ്മ മാത്രമേ ഉള്ളൂ, വേറെ ആരും അവർക്ക് സംരക്ഷണത്തിന് ഇല്ലായിരുന്നു. ഞാൻ ഒഴികെ മറ്റൊരു വഴിയും ഇല്ലായിരുന്നു. അതായത് ഭർത്താവോ മറ്റൊരു മക്കളോ ഒന്നുമില്ല, സംരക്ഷിക്കാൻ വേറെ ബന്ധുക്കളോ ആരുമില്ല. ഒരു വീട്ടില്, അതായത് ഒരു ബ്രാഹ്മണ കുടുംബത്തില് പരിചാരികയായിട്ട് താമസിക്കുകയായിരുന്നു ആ അമ്മ. അപ്പൊ അവർക്ക് സംരക്ഷിക്കാൻ യാതൊരു വഴിയും വേറെ ആരും ഇല്ലായിരുന്നു. അപ്പൊ ആരെ ഡിപ്പെൻഡ് ചെയ്യുന്നത്? ഒരേ ഒരു മകനെയാണ് ആ അമ്മ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവര് സ്നേഹപാശത്താൽ എന്നെ ബന്ധിച്ചു, ആ അമ്മ സ്നേഹപാശത്താൽ എന്നെ ബന്ധിച്ചു എന്നാണ് നാരദ ബ്രഹ്മർഷി പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. സാസ്വതന്ത്രാന കൽപ്പാസി യോഗക്ഷേമം മമേച്ഛതി. ഈശസ്യ ഹി വശേ ലോകോ യോഷാദാരു മയി യഥാ. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സാസ്വതന്ത്രാന കൽപ്പാസി യോഗക്ഷേമം മമേച്ഛതി. ഈശസ്യ ഹി വശേ ലോകോ യോഷാദാരു മയി യഥാ. ഹരേ കൃഷ്ണ. സ അവൾ, അസ്വതന്ത്ര ആശ്രിതയായിരുന്നു, ന ഇല്ല, കൽപ്പ കഴിവുള്ള, ആസീത് ആയിരുന്നു, യോഗക്ഷേമം പരിപാലനം, മമ എന്റെ, ഇച്ഛതി ഇച്ഛിച്ചുവെങ്കിലും, ഈശസ്യ ഈശ്വരേച്ഛയുടെ, ഹി വേണ്ടി, വശേ നിയന്ത്രണ വിധേയമായി, ലോകം ഏവരും, യോഷ കളിപ്പാവ, ദാരുമയി മരത്തിൽ നിർമ്മിച്ച, യഥാ അത്രത്തോളം. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ശരിയായ രീതിയിൽ എന്നെ പരിപാലിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അസ്വതന്ത്രമായ അവർക്ക് എനിക്ക് വേണ്ടി യാതൊന്നും ചെയ്യുവാൻ കഴിഞ്ഞിരുന്നില്ല. ലോകം പരമപുരുഷ ഭഗവാന്റെ പരിപൂർണ നിയന്ത്രണത്തിലാണ്. ആകയാൽ ഏവരും പാവകളിക്കാരന്റെ കൈകളിലെ മരപ്പാവയെ പോലെയാണ്. അപ്പോ തന്റെ അമ്മയെ കുറിച്ചാണ് ഇവിടെ നാരദ ബ്രഹ്മർഷി പറയുന്നത് അല്ലെ. ശരിയായ രീതിയിൽ തന്റെ കുട്ടിയെ പരിപാലിക്കാൻ ആഗ്രഹിച്ച ഒരു അമ്മയായിരുന്നു നാരദ ബ്രഹ്മർഷിയുടെ ആ പാവം അമ്മ അല്ലെ. പക്ഷേ എങ്കിലും അസ്വതന്ത്രയായ അവർക്ക്, നമുക്കറിയാം ഒരു വീട്ടിലെ ജോലിക്കാരിയുടെ മകൻ എന്ന് പറയുമ്പോൾ എത്രമാത്രം സ്വാതന്ത്ര്യം ഉണ്ടാവും ആ അമ്മയ്ക്ക് ആ കുട്ടീനെ സംരക്ഷിക്കാനായിട്ട്. ഒരു നല്ല ഭക്ഷണം പോലും കൊടുക്കാൻ അവർക്ക് സാധിക്കില്ല അല്ലെ. അവർക്ക് കിട്ടിയത് എന്തോ അത് കുട്ടിക്ക് കൊടുക്കാനേ സാധിക്കുള്ളൂ അല്ലെ. അപ്പൊ ആ അമ്മയുടെ ഒരു സ്ഥിതി നമ്മൾ മനസ്സിലാക്കാം. ആ അമ്മ ആ കുട്ടീനെ നന്നായി പരിപാലിക്കാൻ ആഗ്രഹിച്ചിരുന്നെങ്കിലും അസ്വതന്ത്രയായിരുന്ന അവർക്ക്
നാരദ ബ്രഹ്മർഷിയുടെ ആ പൂർവജന്മത്തിലുള്ള കുട്ടിക്ക് വേണ്ടി യാതൊന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അപ്പോ നാരദ ബ്രഹ്മർഷി പറയാണ്, ലോകം പരമപുരുഷ ഭഗവാന്റെ പരിപൂർണ നിയന്ത്രണത്തിലാണ്. ആകയാൽ എല്ലാവരും പാവകളിക്കാരന്റെ കൈകളിലെ മരപ്പാവയെ പോലെയാണ്. അപ്പൊ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ഈ ലോകം മുഴുവനും ഇരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഒരു പാവകളിക്കാരൻ പാവയെ നീക്കുന്നത്, അതുപോലെ നീങ്ങാനേ ആർക്ക് പറ്റുള്ളൂ? നമുക്കൊക്കെ പറ്റുള്ളൂ അല്ലെ? അതുപോലെയാണ് നമ്മളൊക്കെ എന്നാണ് ഇവിടെ പറയുന്നത്. ഈ ഒരു ശ്ലോകം കൂടെ എടുത്തിട്ട് നിൽക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ അഹം ച തദ്ബ്രഹ്മകുലേ ശിവാം തദുപേക്ഷയാ ദിക്ദേശകാലാവ്യുത്പന്നോ ബാലകഃ പഞ്ചഹായനഃ. ഹരികൃഷ്ണ. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ അഹം ച ബ്രഹ്മകുലേ ശിവാം തദുപേക്ഷയാ ദിക്ദേശകാലാവ്യുത്പന്നോ ബാലകഃ പഞ്ചഹായനഃ. അഹം ഞാൻ ച തത് അത് ബ്രഹ്മകുലെ ബ്രാഹ്മണ പാഠശാലയിൽ ഭൂഷിവാൻ ജീവിച്ചു. തത് അവളുടെ ഉപേക്ഷയ ആശ്രിതനായി ദിക്ദേശ ദിക്കുകളും ദേശങ്ങളും കാല കാലം അഭ്യുത്പന്ന യാതൊരു അനുഭവവുമില്ലാത്ത ബാലക ബാലൻ മാത്രമായ പഞ്ച 5 ആയനഹ വയസ്സ് മാത്രം. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. ഞാൻ 5 വയസ്സ് മാത്രം പ്രായമുള്ള ബാലകനായിരിക്കുമ്പോൾ ഒരു ബ്രാഹ്മണ പാഠശാലയിലാണ് ജീവിച്ചു പോന്നത്. മാതാവിന്റെ സ്നേഹത്തെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന എനിക്ക് വിഭിന്ന ദേശങ്ങളെ കുറിച്ച് യാതൊരു പരിജ്ഞാനവും ഉണ്ടായിരുന്നില്ല. അപ്പോ 5 വയസ്സ് മാത്രം പ്രായമുള്ള ആ കുട്ടി അമ്മയുടെ ചുറ്റിയാണ് നിന്നത് അല്ലെ? അങ്ങനെ ഒരു ബ്രാഹ്മണ പാഠശാലയിലാണ് ജീവിച്ചു പോന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അവിടെയുള്ള പഠിപ്പിക്കുന്ന ആ ബ്രാഹ്മണന്റെ വീട്ടിലായിരിക്കും ആ അമ്മ ദാസിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ആ ഒരു പാഠശാലയിലാണ് ഞാൻ ജീവിച്ചു പോന്നത് എന്നാണ് നാരദ ബ്രഹ്മർഷി പറയുന്നത്. അപ്പൊ ആ അമ്മയെ മാത്രം ആശ്രയിച്ച് ജീവിച്ചിരുന്ന എനിക്ക് വേറെ ഒന്നിനെ കുറിച്ചും ഒരു ദേശത്തെ കുറിച്ചോ ഒന്നും എനിക്ക് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല എന്ന് പറയാണ് ഇവിടെ നാരദ ബ്രഹ്മർഷി. നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം, നാളെ ബാക്കി നോക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചാ കൽപതരുദ്ദേശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീ പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. നിത്തായ് ഗൗർ പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.